ഹായ് ഹലോ നമസ്കാരം ലണ്ടൻ ഡ്രീംസ് വിത്ത് ബിനിൽ ആൻഡ് പോൺസി ഒരു കുഞ്ഞു വീട്ടിലെ ഒരു കുഞ്ഞോണം സ്പെഷ്യൽ ആട്ടോ. അപ്പം നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനും അന്തോണീസിൻ്റെ ഒക്കെ നമ്മൾ ആഘോഷിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോരാണല്ലോ. അപ്പോൾ ഒരു കുഞ്ഞൊരു ഓണം നമ്മൾ ഓണസദ്യയൊക്കെ നാട്ടിൽ കഴിച്ചിട്ടൊക്കെ പോരാൻ കരുതി. അപ്പോൾ അതിന് ഓണസദ്യക്ക് നമുക്ക് ആദ്യം വളരെ അത്യാവശ്യമാണ് നമ്മുടെ ഇല. അപ്പോൾ നമ്മുടെ പറമ്പിലോട്ട് നമ്മൾ വന്നു. നമ്മുടെ വാഴകൾ നല്ല തൂഷണില കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അന്തോണീസിൻ്റെ ഓണക്കോടിയൊക്കെ എടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ടതിന് ഇപ്പം എവിടെയാണ് നല്ല തൂഷണിലുള്ളതെന്ന് നോക്കിയിട്ട് നല്ല ചെറിയ ആ ഒരു ഇല നമുക്ക് നോക്കാം. ഇപ്പം ഞങ്ങളിപ്പോൾ ഇതേ കുറച്ച് ഇലകൾ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. അപ്പം ഞങ്ങൾ ഓണം കുറച്ച് നേരത്തെ ആഘോഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നാം തീയതി പോകേണ്ടതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ചെറിയ രീതിയിലൊന്ന് ഓണം ആഘോഷിക്കുക. അപ്പം ഓണത്തിന് നമ്മൾ ആദ്യം വേണ്ടി നമുക്ക് ഇലയാണ്, ഭക്ഷണങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ ഞാൻ ഇല വെട്ടുന്ന സീനാണ്. അത് ഒരു നല്ല ഇലയാണ്. കുഴപ്പമില്ല എങ്കിലും നമുക്ക് ഓണത്തിന് നമ്മൾ ഇലയുടെ തുമ്പാണ് എടുക്കുന്നത്. തുമ്പ് അത് ഒരു നല്ലൊരു തുമ്പാണ്. അപ്പം തുമ്പ് നല്ല ഇല കെട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതിനകത്ത് ഓണം ഉണ്ണാൻ പോവുകയാണ്. ഓണത്തിന് വെട്ടിയ ഇലയാണിത്. ഏകദേശം 10-14 ഞങ്ങൾ 10-14 പേരുണ്ട്. അപ്പോൾ ഇതിനെയും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഓണസദ്യ വിളമ്പാൻ പോവാണേ. അപ്പോൾ നമുക്ക് അകത്തേക്ക് ചെന്നിട്ട് ഓണസദ്യ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഓണസദ്യ ഇവിടെ റെഡി ആയി കഴിഞ്ഞ് നമ്മുടെ ഓണ വിഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ പരിചയപ്പെട്ട് തരാം. അപ്പം ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഇല നേരത്തെ നമ്മൾ കണ്ടു. നമ്മളത് വെട്ടി അത് കഴുകി വൃത്തിയാക്കി തന്നിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇല വരും. അതിനുശേഷം നമ്മൾ നമ്മളൊരു കുഞ്ഞു ഓണം നമ്മൾ ആഘോഷിക്കും. അപ്പോൾ നമ്മൾ ഈ നാട്ടിൽ നിന്നൊക്കെ പുറത്ത് വരുമ്പോൾ, വിദേശത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ടൈമിലൊക്കെ ലീവും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ആഘോഷങ്ങളെല്ലാം നമ്മൾ നമ്മുടേതായ രീതിയിൽ റീക്രിയേറ്റ് ചെയ്ത് പിള്ളേർക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മുടെ ചെറിയ ഓർമ്മകളും പുതുക്കാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഓർമ്മകൾ കൊടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. അപ്പം അതാണ് ഇപ്പോൾ ഓണവിശേഷങ്ങളിൽ നമുക്ക് ഓണ വിഭവങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ ഇലയെല്ലാം റെഡിയാണ്. അപ്പം നമ്മൾ ഓണസദ്യ വിളമ്പുവാനായിട്ട് പോവുകയാണ്. റെഡിയാണ്. ഇലയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല വെടിപ്പാക്കിയിട്ടുണ്ട്. വെട്ടുകാലിയൊക്കെ ഉണ്ട്. അതിനെ എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ടേബിൾസ് എല്ലാം ശരിയാക്കി കൊണ്ടിരിക്കുകയാണ് നമുക്ക് കഴിക്കാനായിട്ട്. ഇവിടെ ഓൾറെഡി നമുക്ക് ഒത്തിരി ടേബിൾസ് കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഇന്നലത്തെ ഫംഗ്ഷന്റെ ബാക്കിയുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള രണ്ട് ടേബിൾ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം പ്രത്യേകത ഉള്ളതായിരുന്നു. ഇതിപ്പോൾ ഓണ വിഭവങ്ങളാണ്. പഴം പപ്പടം അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. വളരെയധികം സ്വാദിഷ്ടമായ ഒരു ഓണസദ്യ ആയിരുന്നു. ശരിക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഓണമായിരുന്നു. വളരെ കുറച്ച് സമയം കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചത്. തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു ഓർമ്മയായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഈ വർഷത്തെ ഓണം അങ്ങനെ അടിപൊളി. അപ്പോൾ നമ്മൾ ഓണസദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ വിഭവങ്ങൾ പരിചയപ്പെടുത്താം. ഇപ്പോൾ പഴം നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചു കൂട്ടാനാവാത്ത നമ്മുടെ പഴമാണത്. പിന്നെ പപ്പടമുണ്ട് നമുക്ക്. പിന്നെ മെയിൻ ഐറ്റം സാമ്പാറുണ്ട്. പിന്നെ ഇത് പായസമാണ്. ഇത് സർള മോര് മോരാണേ മോര്. അതുപോലെ തന്നെ കായ വറുത്തത്. പിന്നെ ശർക്കര വരട്ടി, ക്യാബേജ്, അവിയൽ, ഇഞ്ചമ്പുളി, അച്ചാർ, ഇത് നമ്മുടെ കൂട്ടുകറി, മോര്, ഇതിന് പാവയ്ക്ക ടീലാണ് തോന്നുന്നു, മാങ്ങച്ചാർ. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ വെള്ളം ഗ്ലാസ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പായസം ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നമുക്ക് നമ്മുടെ ചോറ് നമ്മുടെ അടുത്ത് വെച്ചിരിക്കുകയാണ്. ചോറ് അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. ചോറിപ്പോ വരും അല്ലേ? ആ ചോറിപ്പോ വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എന്തായാലും നമ്മുടെ ടേബിളെല്ലാം റെഡിയായി. എല്ലാം വിരിച്ചു. ഇതാണ് ഇരുന്നാൽ മതി. കൈ എഴുതുക, വന്നിരിക്കുക, അങ്ങനെ ഓണസദ്യ കഴിക്കുക. ഇതാണ് ചോറിടുന്ന കയ്യിലല്ലേ? അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പം എല്ലാവർക്കും നന്മ നിറഞ്ഞ സ്നേഹത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും
ഹാപ്പി ഓണം പറഞ്ഞോ അന്തോണി ഹാപ്പി ഓണം ഇന്നത്തെ വരകളില്ലേ അപ്പൊ നമ്മള് മാങ്ങാക്കറി ഒക്കെ നമ്മള് വിളമ്പുവാണ് നമ്മള് പവിക്കെ വിളമ്പിട്ട് എല്ലാവരും കഴിക്കുന്ന അന്തോണിസ് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട് അപ്പൊ അന്തോണിസിന്റെ നാട്ടിലെ ആദ്യത്തെ ഓണമാണ് ഇതിന് മുമ്പൊരു ഓണം നമ്മള് യു കെയില് ആഘോഷിച്ചു നാട്ടിലെ ആദ്യത്തെ ഓണം അപ്പൊ അന്തോണി ഇങ്ങനെ നോക്കി നിൽക്കാണ് നല്ല പച്ച കളർ അല്ലേ പച്ച കളറിലല്ല അപ്പൊ അങ്ങനെ നമ്മുടെ ഓണ സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പില് പപ്പടം ഹാഫ് പപ്പടം ആണോ അന്ന് കേട്ടാ ആമയാണ് പപ്പടം വിളമ്പുന്നത് ആ പപ്പടം വേണം അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഓണ വിഭവങ്ങള് അപ്പം നമ്മുടെ എല്ലാ വിഭവങ്ങളും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളെയും നമ്മൾ ഓർക്കുന്നു എല്ലാവർക്കും നന്മ നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഒരുപാട് നന്മകളുണ്ടാ നേർന്നുകൊണ്ട് നല്ലൊരു ഓണം ആശംസിക്കുകയാണ് ലോകമെമ്പാടുള്ള എല്ലാ മലയാളികളും ഒരു ഒത്തൊരുമിച്ച് കൂടുന്ന അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈ ഓരോ ദിവസം എനിക്ക് തോന്നുന്നു കൂടുതലും അത് നമ്മുടെ നാടിന് പുറത്ത് വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തുള്ള ആഘോഷങ്ങൾക്ക് കുറച്ചുകൂടി പ്രാധാന്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു എന്തായാലും നാട്ടിൽ നമ്മൾ നന്നായിട്ട് ഒന്ന് ഓണം ആഘോഷിച്ചു അപ്പം ഇതാണ് നമ്മുടെ ഉച്ചയൂണിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഓണസദ്യയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഈ മഞ്ഞ ഷർട്ടിട്ട് ഇരിക്കുന്ന ചുള്ളനാട്ടോ ഞങ്ങളുടെ കുട്ടുമണി ഇപ്പം ഞങ്ങളുടെ കുട്ടുമണി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചങ്കാണ് അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഒരുപാട് യൂട്യൂബ് വീഡിയോസിന് ക്യാമറമാനായത് നമ്മുടെ കുട്ടുമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം കുട്ടുവിനോട് പറഞ്ഞു ഓണസദ്യ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം കാരണം കുട്ടു ജർമ്മനിയിലാണ് നമ്മൾ വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഇത്തവണ ഒരുമിച്ച് കണ്ടത് അപ്പം കുട്ടുമൊക്കെ ആയിട്ട് നല്ലൊരു ഓണം ആഘോഷിക്കാനായിട്ട് പറ്റി പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം എൻ്റെ ഞങ്ങളുടെ രണ്ട് വീട്ടിലെയും അമ്മമാരോട് കൂടി ഒരു ഓണസദ്യ കഴിക്കാനായിട്ട് പറ്റി അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കാണുവാണ് കാരണം തൃശ്ശൂരും ചങ്ങനാശ്ശേരി നല്ല ദൂരമുണ്ട് പക്ഷെ നമുക്ക് അങ്ങനെ പറ്റി ഓണസദ്യ അടിപൊളിയായിരുന്നു സൂപ്പർ പായസമാണ് അടപ്രഥമൻ അടിപൊളി ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എല്ലാം ഇഷ്ടപ്പെട്ടു ജർമ്മനിയിൽ ഞങ്ങള് നേരത്തെ ഓണം ആഘോഷിച്ചു ഞങ്ങളും ഇങ്ങോട്ട് പോരുന്ന തീരുമാനിച്ച് ഞങ്ങളുടെ ഓണം നേരത്തെ ജർമ്മനിയെ മൊത്തത്തിൽ ശരിക്കുള്ള
അപ്പൊ ജർമ്മനിയിൽ ഓണം ആഘോഷം അവിടുത്തെ കഴിഞ്ഞു, ഇനി ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ സാധാരണ ഓണം അല്ലേ, ആഘോഷം കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ യു കെ ആഘോഷം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങള് എന്നാ നമ്മുടെ സെപ്റ്റംബർ 10 ഞങ്ങളുടെ കിങ്സ്ലി മലയാളികളുടെ അടിപൊളി ഓണാഘോഷം വരുന്നുണ്ട്. ഇവിടുത്തെ ശരിക്കുള്ള ഓണം യു കെ ഓണൊക്കെ ബാക്കി കിടക്കാണ്. നമ്മളിപ്പോ ഓണത്തിന് കൂടി കേറിയിട്ടുള്ളു. ആ അമ്മ അമ്മ അന്തോണിയുടെ പാശം പോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഓണവിശേഷങ്ങള്. അപ്പം വീണ്ടും വീണ്ടും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്റെ മിത്രങ്ങളുണ്ട്, നമ്മൾ ഫുഡ് എടുക്കാറുണ്ട്. കണ്ടു ഭംഗിയില്ല.